Hello friends, welcome back to Epstein. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ലിവിംഗ് റൂം ഐഡിയാസിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഏകദേശം എല്ലാ വീടുകളിലും പണ്ടത്തെ നമ്മുടെ അമ്മച്ചിമാരുടെയും വലിയമ്മച്ചിമാരുടെയും എല്ലാം പെട്ടികൾ കാണും. പെട്ടികൾ എന്ന് ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ അവർ കല്യാണം കഴിഞ്ഞ് വരാൻ നേരത്ത് അവരുടെ കൂട്ടത്തിൽ ഒരു പെട്ടിയും കൊണ്ടുവരുമായിരുന്നു. അതിൻ്റെ അകത്താണ് പലകാരം കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിരുന്നത് പെട്ടിയായിരുന്നു. സോ ഇക്കാലത്ത് അങ്ങനത്തെ ഒരു കൾച്ചർ അല്ല അങ്ങനത്തെ ഒരു കസ്റ്റം നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ വീടുകളിലും തറവാടുകളിൽ എല്ലാ വീടുകളിലും കാണും ഇങ്ങനത്തെ ഒരു പെട്ടി. അവരുടെ സ്റ്റോർ റൂമിലോ ഇല്ല തെക്കേ മുറിയിലോ അങ്ങനെ ഏതെങ്കിലും മുറിക്കകത്ത് ഇങ്ങനത്തെ പെട്ടികൾ കാണും. സോ അതുപോലെ ഒരു പെട്ടി നമ്മുടെ വലിയമ്മച്ചിയുടെ വീട്ടിലുണ്ടായിരുന്നു. സോ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് പെർമിഷൻ ചോദിച്ചാൽ പെട്ടി ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് ആ പെട്ടി ഞാനൊന്ന് റീഫബ്രിഷ് ചെയ്തിട്ട് ഞങ്ങളുടെ ലിവിങ് റൂമിൽ ഞങ്ങളുടെ ഒരു കോഫി ടേബിളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. സോ അത് എങ്ങനെയുണ്ട്, സോ ആ പെട്ടീനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ അതാണ് നമ്മുടെ പെട്ടി. ഇത് നമ്മുടെ ലിവിങ് റൂമിലാണ്. സോ ലിവിങ് റൂമിൽ ഇത് എങ്ങനെ ഇട്ടേക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് കുറച്ച് ചെറിയ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇത് ഞാൻ കതവ് തുറന്ന് കാണിച്ചു തരാം. ഇത് പുറത്തുനിന്നുള്ള വ്യൂ. സോ പുറത്തുനിന്ന് നോക്കുവാണെങ്കിൽ ഇങ്ങനെയാണ് ഇത് വ്യൂ ഇരിക്കുന്നത്. സോ ഇത് നമ്മുടെ ലിവിങ് റൂമിൽ ഇങ്ങനെ ജസ്റ്റ് കതവ് തുറന്ന് വരുമ്പം ഇത് ഞങ്ങളുടെ ഫോർമൽ ലിവിങ് റൂമിൽ ഇങ്ങനെയാണ് പെട്ടി ഇരിക്കുന്നത്. സോ കതവ് നടച്ചേക്കാം. സോ ഇതാണ് ഞാൻ പറഞ്ഞ പെട്ടി. ഇത് ഏകദേശം ഒരു 97 കൊല്ലം പഴയ പെട്ടിയാണ്. സോ പെട്ടി ഞാൻ എടുത്ത് ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഈ പെട്ടിയാണ് നമ്മുടെ വലിയമ്മച്ചിയുടെ പെട്ടി. വലിയമ്മച്ചി എന്ന് വെച്ചാൽ എൻ്റെ മമ്മിയുടെ മമ്മി. ഏകദേശം ഞാൻ 4ാമത്തെ തലമുറയാണ്. സോ ഏകദേശം ഒരു 4 ജനറേഷൻ ബാക്കാണ്. സോ കുറച്ച് സെൻറ്റിമെൻ്റൽ ടച്ചസ് ഉള്ള ഒരു പെട്ടിയാണ്. സോ ഈ പെട്ടി ഞാൻ റീഫബ്രിഷ് ചെയ്യാൻ കൊടുത്തിട്ട് ഏകദേശം ഒരു മാസം എടുത്തു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിൽ ആണിയും സ്ക്രൂവും എല്ലാം ബ്രാസാണ്. പിന്നെ ഇതിൻ്റെ ഫ്രെയിമും ഇതിൻ്റെ കാലും എല്ലാം പണ്ടത്തെ ഈട്ടി തടിയാണ്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് വെച്ചാൽ ഇതെല്ലാം പണ്ടത്തെ പ്ലാവാണ്. എന്ന് വെച്ചാൽ നല്ല ഒരു മുറ്റിയ പ്ലാവാണ്. അതുകൊണ്ട് ഇതിനൊരു റെഡ് ഷെള്ളമാണ്. ഇപ്പോഴത്തെ പ്ലാവുകൾ എന്ന് വെച്ചാൽ ഒരു യെല്ലോയിഷ് ബ്രൗൺ അല്ലേ ഇപ്പോഴത്തെ കളർ. പക്ഷേ ഈ പെട്ടി റീഫബ്രിഷ് ആശാരി പറഞ്ഞു പണ്ടത്തെ പ്ലാവിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഇതാന്ന് പറഞ്ഞു. പിന്നെ എവിടെയും പശ ഒന്നും ഇട്ടിട്ടില്ല. എല്ലാ ഹിഞ്ചസും ആശാരിമാരുടെ സ്കില്ലും കൊണ്ടും ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ ഇതെല്ലാം ഊരിയെടുത്ത് ബ്രാസ് എല്ലാം ഊരിയെടുത്ത് കൈപിടി 2 ഉണ്ട്. 2ഉം ബ്രാസാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്തെ പോലെ പുറത്തേക്കൊന്നും ഉന്തിയിരിപ്പിക്കുന്നില്ല. എല്ലാം അതിനാവശ്യമായ ഗ്രൂവ് തടിയിൽ തന്നെ ഇട്ടിട്ട് അതിൻ്റെ അകത്താണ് സ്ക്രൂ ചെയ്തേക്കുന്നത്. സോ ഇത് ബ്രാസ് നമ്മൾ റീഫബ്രിഷ് ചെയ്ത് പ്ലേറ്റിംഗ് ചെയ്തെടുത്തു. പിന്നൊന്ന് ഇതിൻ്റെ അകത്ത് നോക്കുവാണെങ്കിൽ ഒരു ചെറിയൊരു കള്ളിയുണ്ട്. ഇതിൻ്റെ തന്നെ വലിയ പെട്ടി വേറൊരു പെട്ടിയോടെ ഉണ്ട്. പക്ഷേ അമ്മച്ചി തരില്ലായിരുന്നു. സോ ചെറിയ പെട്ടി മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. സോ ചെറിയൊരു കള്ളിയുണ്ട്. ഇതെല്ലാം പുള്ളി നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു മാറ്റ് ഫിനിഷ് അടിച്ച് തന്നേക്കുന്നത്. ഇതിൻ്റെ ഹിഞ്ചസ് 2ഉം ഇതിൻ്റെ പൂട്ടും എല്ലാം ബ്രാസാണ്. ഇപ്പോഴും ഒരു കുഴപ്പമില്ല. സ്ക്രൂസ് എല്ലാം ബ്രാസിൻ്റെ സ്ക്രൂ ആണ്. പിന്നെ ഈ പൂട്ട് ചാവി 100 കൊല്ലം പഴക്കമുള്ളതുകൊണ്ട് ഈ ബ്രാസ് എന്ന് പറയുന്ന ഇതിൻ്റെ പുറമേ ഉള്ള ഒരു ഇതാണ്. പക്ഷെ അകത്തെ പൂട്ട് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇരുമ്പ് പൂട്ടാണ്. ഈ 100 കൊല്ലത്തെ പഴക്കവും നമ്മുടെ കാലാവസ്ഥയും കാരണം അകത്തുള്ള അയൺ എല്ലാം റസ്റ്റായി പോയി. പക്ഷെ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊടുപുഴ ഒരു പുള്ളി ഇങ്ങനത്തെ പൂട്ട് പണ്ടത്തെ ഏത് കാലത്തെ പൂട്ടായാലും പുള്ളി തന്നെ പൂട്ട് സെറ്റ് ചെയ്ത് തരും. പക്ഷേ നാടൻ പൂട്ട് പണിയുന്ന പുള്ളിയാണ്. പുള്ളി ഭയങ്കര സ്കിൽഫുൾ മാനാണ്. സോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോ വ്യൂസിനോ ഏതെങ്കിലും പഴയ പൂട്ടുണ്ടോ ഇല്ല പൂട്ട് ഉണ്ടാക്കിയെടുക്കണേ കമൻസ് മെൻഷൻ ചെയ്താൽ മതി. പുള്ളിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോഴും ഒരു ചാവി പുള്ളി പണി തന്നു. 1 അല്ല 2 ചാവി പണി തന്നു. സോ ഇത് ട്വിസ്റ്റിംഗ് പണ്ടത്തെ കാലത്തെ ലോക്കാണ്. സോ ഇടുക, ലെഫ്റ്റിലേക്ക് ചുറ്റുക. പെട്ടി ലോക്കാണ്. സോ ഈ പെട്ടി റീഫർബിഷ് ചെയ്തെടുക്കാൻ എനിക്ക് ഏകദേശം ഒരു 3100 രൂപ ആയി. പക്ഷേ പൈസയുടെ കാര്യമല്ല. ഇപ്പോഴും ആ ഒരു പണ്ടത്തെ ഒരു ആൻറ്റിക് സാധനം നമ്മുടെ വീട്ടിൽ വെക്കാൻ നേരത്തെ എനിക്ക് കുറച്ച് ആൻറ്റിക് സാധനത്തോട് കുറച്ചൊരു കമ്പമുള്ള ആളാണ്. സോ അതൊരു കാരണമാണ്. ഈ പെട്ടി ഞാൻ ആദ്യം കൊണ്ടുവരുമ്പം ഇത് ഏകദേശം കുറച്ച് ഡാർക്കായിരുന്നു ഈ കൊല്ലങ്ങളുടെ പഴക്കം കൊണ്ട്. ഞാൻ അതിൻ്റെ ഒരു പ്രീ റീഫർബിഷ്മെൻറ്റ് വീഡിയോ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്.
സോ ഇതാണ് ഇപ്പോൾ പെട്ടി ഇങ്ങനെയുള്ളത് ഇത്. സോ നിങ്ങളുടെ വീടുകളിലും ഇതുപോലെ ഒരു പെട്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ റീഫർബിഷ് എടുക്കാൻ ഒരു 5,000 താഴെ ആവത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു പെട്ടി ഇങ്ങനത്തെ ഈ ഈട്ടിയുടെയും പ്ലാവിൻ്റെയും ചെയ്തെടുക്കണ ഏകദേശം 10,000 കൂടുതലാകും. പിന്നെ ഈ ഫിനിഷും ആ ഒരു പണ്ടത്തെ ഒരു ആശാരിപ്പണിയും ഇതെല്ലാം ഇപ്പോഴും മാച്ച് ചെയ്യാൻ പറ്റത്തില്ല അവർക്കുടെ സ്കില്ല്. പിന്നെ വേറൊരു കാര്യം, ഇത് ഇപ്പോൾ നമ്മളെല്ലാവരും ടീപ്പോയി പോലത്തെ കാര്യങ്ങളാണ് നമ്മൾ വയ്ക്കുന്നത്, എല്ലാം എക്സ്പോസ്ഡ് ആണ്. ബട്ട് ഇങ്ങനത്തെ ഒരു പെട്ടി ഇങ്ങനത്തെ ലിവിങ് റൂം ഇടുവാണെങ്കിൽ നിങ്ങളുടെ മാസികയോ ന്യൂസ് പേപ്പേഴ്സോ വായിച്ചു കഴിഞ്ഞ് ഇതിലേക്ക് വയ്ക്കാം. ഇതിനൊരു ചെറിയൊരു പേനയും കണ്ണാടകളെല്ലാം വയ്ക്കാൻ പറ്റും. സോ പണ്ടത്തെ ഈ ഒരു ട്രഡീഷൻ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. പക്ഷേ ഇങ്ങനത്തെ പെട്ടികൾ ഇപ്പോഴും എല്ലാ വീടുകളിലും ഉണ്ട്. സോ ഇതൊരു ലിവിങ് റൂം, ഒരു കോഫി ടേബിളായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യുന്നതാണ്. ഇതുപോലത്തെ വീഡിയോ ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you in another video. See you. Bye.